ഹായ് ഗൈസ്, വെൽക്കം ടു മല്ലു ടേസ്റ്റി. അപ്പം നമ്മളിന്ന് കഴിക്കാൻ വന്നിരിക്കുന്നത് നല്ല കിടിലൻ കട്ട്ലേറ്റാണ്. കട്ട്ലേറ്റ് നമ്മുടെ ആൽത്തണലിലാണ് അവൈലബിൾ, നമ്മുടെ പുതിയ റോഡിലുള്ള. അപ്പോൾ ഇതാണ് കട്ട്ലേറ്റ്. നല്ല മൊരിഞ്ഞ ടെക്സ്ചറും അതിൻ്റെ അകത്ത് നല്ല കിടിലൻ മസാലയൊക്കെയാണ് വന്നിരിക്കുന്നത്. സംഭവം ചിക്കൻ കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുടിക്കാൻ വാങ്ങിച്ചത് നല്ല ഒന്നാന്തരം ചൂട് സമാവർ ചായയാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ്. കിടിലൻ മസാലയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എരിയും നല്ല ക്രിസ്പിനെസ്സും ഉള്ളൊരു കിടിലം സാധനമാണ്. കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയും ഉണ്ട്. അപ്പോൾ ഇതും ചായയായിട്ട് നല്ല കിടിലം കോമ്പിനേഷനാണ്. അപ്പോൾ സ്പോട്ട് നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ആൽത്തണൽ റെസ്റ്റോറൻറ്റ് പുതിയ റോഡിലുള്ളത്. ഗുഡ് ബൈ ഫ്രം മല്ലു ടേസ്റ്റി.